ഷെയ്മിക്കുട്ടി മതിയാ മേഞ്ഞത്? ആ മേയട്ടെ. ഇവിടെ നിറയുണ്ട്. ഇനി ഈ ഭാഗത്ത് നല്ലത്. ചെമ്പി ഡി ചെമ്പി ഡി അതിനകത്ത് പോയി നിൽക്കുകയാണ്. കണ്ടില്ലെങ്കിൽ അങ്ങനെ പോയിട്ടുണ്ടാവും. വെള്ളത്തിൽ വീഴണ്ടടാ. നല്ല വെള്ളല്ലേ. എന്താ ബാ ബാ നിന്റെ കുട്ടിയൊക്കെ ഉണ്ടീ. ഓർമ്മണ്ടാ? കുട്ടീനെ ഓർമ്മണ്ടാ? അവരവിടെ കണ്ടാ ഗേറ്റില്? ഇതാ അതാ അതിലവിടെ ഗേറ്റില് ആ അതന്നെ. അത് കണ്ടില്ല. പണിയായി. അത് തുറന്നിട്ട് എടുക്കാൻ പറ്റില്ല. അത് കൂടെ ആ വേസ്റ്റ് പെറുക്കുന്ന വഴി കൂടെ വന്നിട്ടുണ്ടാവും. രണ്ട് വാക്ക് സംസാരിക്കുവോ? എടുത്തിട്ട് പോകാനൊക്കെ പറ്റും. കൊണ്ടുപോകാൻ വണ്ടി. ഇവര് പവിനെ കണ്ടപ്പോൾ അവിടെ പോയി നിന്നിട്ടേ ഇവര് നിങ്ങളെ ഏത് കൂടെ പോയി ചോദിക്കുകയാണ്. ഇവരിനെ കണ്ടപ്പോൾ ഇവര് അവിടെ പോയി നിന്നിട്ടേ ചുണ്ടങ്ങ പറിച്ചു തരുമോ? ചുണ്ടങ്ങ അയ്യേ ഇന്ന് വേണം.
എന്തിനാ വരിക? അതാ അപ്പുറത്ത് വേറെ ആരോ ഉണ്ട്. വേറെ ആരോ ഉണ്ട്. ബാ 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 വാടി വാടി. ആരാന്നറിയില്ല. ആ മറ്റേ ഇരട്ട കുട്ടികളുടെ അമ്മയായിരിക്കോ? മണ്ണൂര്. ഏ അറിയില്ല. ആരാ പിന്നെ സൗണ്ട് ഇടുന്നു? അവിടെയല്ലേ വന്നു അല്ലേ? ഇതാ വെള്ളമ്മ, അതാ വെള്ളമ്മ. വെള്ളമുണ്ട്. അതാ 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 അവൾ തന്നെ. അതാ എനിക്ക് അവളുടെ സൗണ്ട് അവളുടെ സൗണ്ട് കാണുമ്പോൾ മനസ്സിലായി എനിക്ക്. ഇപ്പോൾ ആൻറ്റി പാൻറ്റിനെ കണ്ട് പോയിക്കാണേ. അപ്പോൾ അവർ പിന്നെ കാണാനില്ലാന്ന് കരയാണ്. ഇവിടെ വരുമ്പോൾ റോട്ടിൽ പോകണം, സൂക്ഷിക്കണം. ഇനിയിപ്പോൾ ദിവസം തന്നെ ആയിരിക്കും പണി. നേരം അത് പെറുക്കിന് കണ്ടപ്പോൾ ആട്ടാന്നായി. പെറുക്കിന് കണ്ടപ്പോൾ ആട്ടാന്നായി. ആര്? മൂസക്കുട്ടിയാ? ആ, എല്ലാവരും പോകുമ്പോൾ അവർ തിന്നും. ആ നടക്കട്ടെ, നടക്കട്ടെ. നമ്മളെന്ത് അല്ലാ ഇത്ര നേരം അനക്കാണ്ടിരുന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ 1/2 മണിക്കൂർ 20 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എത്ര നേരം? ആര് പറഞ്ഞു? ആയാ? അയ്യേ. ബാ ബാ. ഇത് നിൻ്റെ കുട്ടിയോടെ? ആ മറ്റേ വയ്യാത്ത കുട്ടിയൊക്കെ ഇവിടെ. മറ്റേ വയ്യാത്ത പെണ്ണതാ. ആ ചക്കനുണ്ട് അല്ലേ? 2 ചെറിയ കുട്ടികൾ അതൊക്കെ എവിടെ? അതുണ്ടല്ലോ, അതാ ചെറുതുകൾ. അവരൊക്കെ പോട്ടെ, ഒക്കെ പഠിക്കട്ടെ. അവർ സ്മാർട്ടാണ്. മുമ്പിൽ പോകണമല്ലേക്കാ? നിങ്ങൾ വേണ്ട വന്ന്. ആവൂ മകളിനെ കാണിച്ചു കൊടുത്തേണ്ടാ. വാ പിന്നെ വാ. മുമ്പിലൊന്നും എത്തും തോന്നില്ല. വാ വാ. വാ വാ.
ഷു ഷു ഷു. ഓടി, ഓടി. ഓടി. വാ. വാ, വാ, ശരി.